हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। श्री श्री राधा गोविंद ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 4. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പൊ നമ്മള് ഇന്ന് 4-ാമത്തെ അധ്യായം 10 ശ്ലോകം വരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതീന്ദ്രിയ ജ്ഞാനം ഇനി 11 തൊട്ടാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പൊ നമ്മള് ഇന്നലെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 1-ാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞു, ഈ വിദ്യ ഒരിക്കലും നശിക്കാത്ത അവിനാശിയാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ പറയാണ് ഒരിക്കലും നശിക്കാത്ത ഈ വിദ്യ ഞാൻ ആദ്യം ആർക്കാണ് ഉപദേശിച്ചത്? സൂര്യദേവനായിട്ടുള്ള വിവസ്വാനാണ് ഉപദേശിച്ചത്. വിവസ്വാൻ അത് മനുവിനും ഇഷ്ടാഗുവിനും കൈമാറി ഈ ജ്ഞാനം പരമ്പരയിലൂടെ ലോകത്ത് നിന്ന് നിലനിന്നുവെന്ന് ഭഗവാൻ അവിടെ വ്യക്തമാക്കി തരണം. അപ്പൊ ഇതിനു മുന്നേ തന്നെ ഇതെന്തായിരുന്നു? ഈ ഒരു ജ്ഞാനം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കി തരാണ് ഭഗവാൻ. അടുത്തതിൽ പറയുന്നത്, ഈ രാജർഷികള് ഈ ജ്ഞാനം പരമ്പരയിലൂടെ സ്വീകരിച്ച ഈ ജ്ഞാനം ശരിയായ രീതിയിൽ ആര് മനസ്സിലാക്കിയിരുന്നു? രാജർഷികൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? കാലക്രമേണ അതിന് ആ പരമ്പര നഷ്ടപ്പെട്ടത് കൊണ്ട് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള യോഗജ്ഞാനം മറഞ്ഞുപോയി എന്ന് ഭഗവാൻ 2-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. അത് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാണ്. അർജുനൻ തന്റെ ഭക്തനും സുഹൃത്തും ആയതുകൊണ്ടാണ് ഈ പരമരഹസ്യമായിട്ടുള്ള ഈ യോഗജ്ഞാനം വീണ്ടും ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തത്? അർജുനന് പറഞ്ഞു കൊടുത്തതെന്നും ഭക്തിയിലൂടെയാണ് ഈ ദിവ്യരഹസ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും ഭഗവാനോട് പറയുന്നു. അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നും കൂടി ഭഗവാൻ അത് പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തില് അർജുനൻ ചോദിക്കുകയാണ് അല്ലെ, സൂര്യദേവൻ വിവസ്വാൻ എന്ന സൂര്യദേവൻ കൃഷ്ണനേക്കാൾ ഭഗവാനേക്കാൾ മുന്നേ ജനിച്ചെന്നിരിക്കെ എങ്ങനെയാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അർജുനൻ വിനയത്തോടു കൂടി ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനും അർജുനനും അനേകം ജന്മങ്ങൾ കഴിഞ്ഞവരാണ്. പക്ഷെ ഭഗവാൻ അതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്, അർജുനൻ അതൊന്നും ഓർക്കാൻ സാധിക്കില്ല എന്ന് പറയണം. അതിലൂടെ ഭഗവാന്റെ ആ സർവജ്ഞത നമുക്കവിടെ മനസ്സിലാക്കി തരാണ്. കാരണം ഭഗവാൻ അതൊക്കെ ഓർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അർജുനൻ അത് സാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ജനന മരണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അടുത്ത ശ്ലോകത്തിൽ പറയാനല്ലേ, തന്റെ ദിവ്യശക്തി കൊണ്ട് ഭഗവാൻ സ്വമേധയെ അവതരിക്കുകയാണ്. ഭഗവാന്റെ അവതാരം സാധാരണ ജീവാത്മാക്കളുടെ ജീവജാലങ്ങളുടെ അല്ലെങ്കിൽ ജീവികളുടെ ജനനം പോലെയല്ല. ആരുടെ അവതാരങ്ങൾ ജനനം വരുന്നത്? ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാന്റെ ശക്തി കൊണ്ട്, ദിവ്യമായ ശക്തി കൊണ്ട് സ്വമേധയാ ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ്. എന്തിനൊക്കെയാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ, ഇങ്ങനത്തെ സന്ദർഭത്തിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഈ ലോകത്തിൽ അവതരിക്കും. ഭഗവാന്റെ അവതാരത്തിന്റെ പ്രധാന ലക്ഷ്യം ധർമ്മത്തിനെ സംരക്ഷിക്കുക, ഭക്തന്മാരെ സംരക്ഷിക്കുക, ധർമ്മത്തിനെ സംരക്ഷിക്കുക, ഭക്തരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. സാധുക്കളെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ജനനവും ലീലകളും എല്ലാം എങ്ങനെയാണ്? നാമഗുണ ലീലകളെല്ലാം തന്നെ ദിവ്യമാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും എന്തുണ്ടാവില്ല? ഈ ജനന മരണ ചക്രത്തിൽ പെടാതെ ഭഗവാന്റെ നിത്യധാമത്തിൽ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, രാഗവും ഭയം ക്രോധം ഇവ ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ചവര് ജ്ഞാനത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് ഭഗവാന്റെ ദിവ്യ സ്വഭാവം പ്രാപിക്കുമെന്ന് പറയാണ്. ഈ രാഗം ഭയം ക്രോധം ഈ കാര്യങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ് ഭഗവാൻ 10-ാമത്തെ ശ്ലോകത്തില്. അതായത് പൂർണ്ണമായിട്ടും ഈ 3 കാര്യങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന് ശരണം പ്രാപിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ജ്ഞാനത്താൽ ശുദ്ധീകരിക്കപ്പെടാനും പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ദിവ്യ സ്വഭാവം പ്രാപിക്കാൻ. അങ്ങനത്തെ കുറെ മഹാത്മാക്കള് ഉണ്ട്, അനേകം മഹാത്മാക്കൾ അങ്ങനെ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ ആത്മീയ പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭക്തി, ജ്ഞാനം, ശരണാഗതി. ഈ മൂന്നുമാണ് എന്ത്? ആത്മീയ പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മൾ രാഗം, ഭയം, ക്രോധം ഇത് ഉപേക്ഷിക്കണം, ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി പ്രാപിക്കണം, ജ്ഞാനത്താൽ നമ്മുടെ ഹൃദയം എന്താകും? ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ഭക്തിയിലൂടെ ആ ദിവ്യ സ്വഭാവം ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ നമ്മുടെ മുന്നിലുള്ള അല്ലെങ്കിൽ മുൻകാലത്തിലുള്ള മഹാത്മാക്കളെല്ലാം തന്നെ ഈ മാർഗത്തിലൂടെയാണ് പരിപൂർണതയെല്ലാം നേടാനായിട്ട് സാധിച്ചതെന്നുള്ളതും നമുക്ക് അവിടെ മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ എടുത്തത് അല്ലെ? അപ്പൊ ഇന്നലെ എടുത്തത് മനസ്സിലായിണ്ടോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 11ാമത്തെ ശ്ലോകം എടുക്കേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമാവർത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാണ്? എല്ലാവർക്കും തക്കതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകും. അപ്പൊ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുകയും ചെയ്യും. അപ്പൊ എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരും. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ ഓരോരുത്തർക്കും എന്ത് നൽകുന്നത്? തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരോടും സമദൃഷ്ടിയുള്ളവനാണെങ്കിലും ഭഗവാനെ ഏത് ഭാവത്തിലാണ് ഓരോരുത്തരും ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ ഓരോരുത്തർക്കും എന്ത് നൽകുന്നത്? പ്രതിഫലം നൽകുന്നത്. ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എല്ലാത്തരം ആധ്യാത്മിക പ്രക്രിയകളും ഒരേ വഴിയിലൂടെ വിജയത്തിന്റെ വിവിധ തട്ടുകൾ തന്നെ. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണമായ ഉന്നതിയിൽ എത്തുന്നത് വരെ എല്ലാ പരിശ്രമങ്ങളും അപൂർണ നിലയിലായിരിക്കും. അപ്പൊ എല്ലാവരുടെ വിജയം എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് എല്ലാ വിജയം ഇരിക്കുന്നത്. അപ്പൊ എല്ലാത്തരം ആധ്യാത്മിക പ്രക്രിയകളും ഒരേ വഴിയിലുള്ള വിജയത്തിന്റെ വിവിധ തട്ടുകളാണ്, എല്ലാ തരത്തിലുള്ള ആധ്യാത്മിക പ്രക്രിയകളും. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണമായ ഉന്നതിയിൽ എത്തുന്നത് വരെ എല്ലാ പരിശ്രമങ്ങളും അപൂർണ നിലയിലായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ആ പരിപൂർണതയിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. ശ്രീമദ് ഭാഗവതം പറയുന്നത് 2ാമത്തെ സ്കന്ധം 3ാമത്തെ അധ്യായം 10ാം ശ്ലോകത്തിൽ പറയുന്നത് അകാമ സർവകാമോവ മോക്ഷകാമ. ഹരീഷ്ണ മാതാജി. മോക്ഷകാമ ഉദാരധിഹി തീവ്രേണ ഭക്തിയോഗേന യജതേ പുരുഷം പരം. അകാമനാകട്ടെ, അതായത് ഭക്തന്മാരുടെ സ്ഥിതി പറഞ്ഞു, അകാമനാകട്ടെ, പലതിലും കാംക്ഷയുള്ളവനാകട്ടെ, മുമുക്ഷുവാകട്ടെ, ഏതൊരാളും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. അപ്പൊ എല്ലാവരും അകാമനായാലും പിന്നെ പലതിലും കാംക്ഷയുള്ളവനായാലും മുമുക്ഷു എന്ന് വെച്ചാല് മോക്ഷം നേടിയിട്ടുള്ളവര്, അവരായാലും ഏതൊരാളും തീവ്രമായിട്ടുള്ള ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കണം. പരംപുരുഷനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 12ാമത്തെ ശ്ലോകം. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ഭക്തൻ ഭഗവാനെ ചിലപ്പോ എന്താണ് കൃഷ്ണനെ ശ്രേഷ്ഠനായിട്ടും പ്രഭുവായിട്ടും സുഹൃത്തായിട്ടും പുത്രനായിട്ടും കാമുകനായിട്ടും കരുതി സ്നേഹിച്ചേക്കാം. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെയും ഭാവം വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഓരോരുത്തരുടെ ആ ഭാവത്തിനനുസരിച്ച് അതിനനുസരിച്ചാണ്, അത് ഓരോരുത്തരും ഏത് രീതിയിലാണോ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നത് അതിന്റെ തോതനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ അളവനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? അനുഗ്രഹം നൽകുന്നത്. അപ്പോ ഭക്തിയുടെ ആത്മാർത്ഥതയ്ക്കാണ് ഇവിടെ ആര് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്.
നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നത്, അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്. അപ്പൊ നമ്മുടെ ആത്മാർത്ഥത എന്ന് പറയാം അവിടെ, ഭഗവാനോടുള്ള നമ്മുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്, നമുക്ക് പ്രതിഫലം നൽകുന്നത് എന്ന് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. യേ യഥാമാം പ്രപത്യന്തേ താംസ്തഥൈവ ഭജാമി. അപ്പോ നമുക്ക് വരുന്ന ഓരോ കാര്യങ്ങളും എന്താണ്, നമ്മളിപ്പോ പറയില്ലേ, നമ്മൾ എത്രയും ഭഗവാനെ വിളിച്ചിട്ട് നമുക്കൊന്നും സാധിക്കുന്നില്ല. നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ചാണ് ആര് പ്രതിഫലം നൽകുന്നത്, ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാൻ അതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം നൽകുന്നു. അല്ല, എല്ലാം വിട്ട് ഭഗവാനെ വിളിക്കുന്നവർക്ക് ഭഗവാൻ അതിനനുസരിച്ച് പ്രതിഫലം നൽകുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്, നമ്മള് പ്രതിഫലം നൽകുന്നത്. 12 അല്ലേ. ശ്ലോകം 12. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർ ഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പോൾ പറയുന്നത് എന്താണ് പറയുന്നത്, കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ജനങ്ങൾ എന്ത് ചെയ്യും, ദേവന്മാരെ ആരാധിക്കും. കാമ്യകർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഫലം ആഗ്രഹിക്കുന്നവരാണ് എന്ത് ചെയ്യുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്, പെട്ടെന്ന് തന്നെ താൽക്കാലികമായിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കാനായിട്ട് എന്തിലൂടെ സാധിക്കും, ദേവാരാധനയിലൂടെ സാധിക്കും. അപ്പൊ അവര് ഭൗതികമായിട്ടുള്ള ഫലം ആഗ്രഹിക്കുന്നവരെല്ലാം ദേവന്മാരെ ആരാധിക്കും. പെട്ടെന്ന് തന്നെ അവിടെ എന്ത് സംഭവിക്കും, ഫലം കിട്ടും. ഈശ്വര പരമ കൃഷ്ണ, അതായത് ഭഗവാൻ കൃഷ്ണൻ ഒരാൾ മാത്രമാണ് സർവേശ്വരൻ. സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ആരാണ്, ആ ഗോവിന്ദൻ തന്നെയാണ്. ആ ഭഗവാനാണ് ആര്, സർവേശ്വരൻ. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് അദ്ദേഹത്താൽ നിയമിതരായവരാണ് ദേവന്മാർ. അപ്പൊ ദേവന്മാരെന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് അദ്ദേഹത്താൽ നിയമിതരായിട്ടുള്ളവരാണ് ദേവന്മാര്. പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ് അവർ. അപ്പൊ ഇവര് പല നിലവാരത്തിലുള്ളവരായിരിക്കും. ഭൗതിക ശക്തികൾ ഉള്ളതുമാണ് ആര്, ജീവാത്മാക്കള്. നിത്യന്മാരാണ്. നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാർ. ഈ ദേവന്മാരാരും ആർക്ക് തുല്യരല്ല, ഈ നാരായണൻ എന്ന് പറയുന്നതും കൃഷ്ണൻ എന്ന് പറയുന്നതും വിഷ്ണു എന്നും പറയുന്ന ആ സർവേശ്വരന് തുല്യരല്ല ആര്, ദേവന്മാര്. ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവരാരാണ്, പാഷണ്ഡികളാണ്, അല്ലെങ്കിൽ നാസ്തികരാണെന്ന് പറയാം. ദേവന്മാരെയും അതുപോലെ തന്നെ സർവേശ്വരനായിട്ടുള്ള ഭഗവാനെയും ഒരേപോലെ കാണുന്നവരെ പാഷണ്ഡികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഒരിക്കലും ദേവന്മാർക്ക് തുല്യരല്ല ആര്, ഭഗവാനും ദേവന്മാരും ഒരിക്കലും തുല്യരല്ല, സർവേശ്വരന് തുല്യരല്ല ആരും തന്നെ. അടുത്ത ശ്ലോകത്തില് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ പറയുന്നത് പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങൾ, അതായത് സത്വരജോ തമോ ഗുണങ്ങളുടെയും തദനുസൃതങ്ങളായിട്ടുള്ള കർമ്മങ്ങളെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് ഞാൻ എന്ത് ചെയ്തു, 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യ സമൂഹത്തില് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. ഈ വിഭാഗത്തിനെ സൃഷ്ടിച്ചു എന്നിരിക്കലും അതിന്റെ കർത്താവ് ആരല്ല, ഞാനല്ല എന്നാണ് പറയുന്നത്. ഞാനല്ല അതിന്റെ കർത്താവ്. വർണ്ണ ചാതുർവർണ്ണ്യം മയാ സൃഷ്ടി, അതായത് നമ്മൾ എങ്ങനെ സൃഷ്ടിച്ചത്, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് വന്നത്, ഈ സൃഷ്ടി വന്നത്. ഈ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത് ഗുണകർമ്മ വിഭാഗശഃ എന്നാ പറഞ്ഞത്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും, ഗുണത്തിനനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങള് സൃഷ്ടിച്ചത്. പക്ഷെ ഭഗവാനല്ല അതിന്റെ കർത്താവെന്ന് ഭഗവാൻ പറയുന്നു. മറ്റേത് ജന്തു സമൂഹത്തെയും പോലെയാണ് മനുഷ്യ സമുദായവും. വർണ്ണവിഭാഗങ്ങൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മൃഗപ്രായരായ മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും തന്മൂലം അവർക്ക് കൃഷ്ണാവബോധം സിദ്ധിക്കുന്നതിനുമായിട്ടാണ്. അപ്പോ മറ്റേത് ജന്തു സമൂഹം പോലെ തന്നെയാണ് എന്ത്, മനുഷ്യ സമൂഹവും. വർണ്ണവിഭാഗങ്ങൾ ഭഗവാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിരുന്നോ മാതാജി? ഇല്ലല്ലോ. ഇല്ല മാതാജി, ഇപ്പൊ പോസ്റ്റ് ചെയ്യാം മാതാജി. ഓക്കെ.
ചെയ്യും മാതാജി. ഇപ്പം അപ്പൊ ഇവിടെ ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് മൃഗപ്രായരായിട്ടുള്ള മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഈ എന്ത് സൃഷ്ടിച്ചിരിക്കുന്നത്, ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് കൃഷ്ണാവബോധം സിദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് ഏത് പ്രവൃത്തിയിലാണ് താല്പര്യം എന്ന് നിശ്ചയിക്കുന്നത് അയാൾ ആർജിച്ച പ്രകൃതി ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് ഏത് പ്രവൃത്തിയിലാണ്, കാരണം നമ്മുടെ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്, നമ്മുടെ പ്രവർത്തികൾ വരുന്നതും സ്വഭാവം വരുന്നതും ഒക്കെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തില് നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ പ്രവൃത്തിയിൽ താല്പര്യം അനുസരിച്ച് നമുക്ക് അറിയാൻ സാധിക്കും ഏത് ഗുണമാണ് നമ്മളുടെ അടിസ്ഥാനമായിട്ട് നമ്മൾ ആർജിച്ചിരിക്കുന്നതെന്ന്. ഏതായാലും മനുഷ്യരുടെ ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അതീതനാണ് കൃഷ്ണൻ എന്നിരിക്കെ കൃഷ്ണാവബോധം സിദ്ധിച്ചവനും മനുഷ്യവർഗത്തിലെ വിഭാഗീയതയ്ക്ക് അതീതനാണ്. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ എങ്ങനെയാണ്? കൃഷ്ണൻ ഈ 4 വർണ്ണങ്ങൾക്ക് അതീതനായ പോലെ തന്നെ കൃഷ്ണാവബോധം സിദ്ധിച്ചവനും ഈ 4 വർണ്ണങ്ങൾക്ക് മനുഷ്യവർഗത്തിലെ വിഭാഗീയതയ്ക്ക് അതീതനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഈ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അതില് സത്വഗുണ പ്രധാനികളാണ് ആര്? സത്വഗുണത്തിൽ നിൽക്കുന്നവരാണ് ആര്? ബ്രാഹ്മണർ എന്ന് പറയുന്നു. പൊതുവെ ബുദ്ധിശക്തി കൂടിയവരാണ് ആര്? ഈ പറഞ്ഞ വിഭാഗത്തിലുള്ളവര്, ബ്രാഹ്മണന്മാര്. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പ്രവൃത്തി വരുന്നത്. രണ്ടാമത്തെ രജോ ഗുണത്തിന്റെ പ്രധാനികളായിട്ട് ആരെ പറയുന്നത്? രജോ ഗുണത്തിൽ വരുമ്പോ ക്ഷത്രിയരെ പറയുന്നു, അവര് ഭരണാധികാരികളായിരിക്കും. മൂന്നാമത്തത് പറയുന്നത് വൈശ്യ വിഭാഗത്തില്. വൈശ്യര് ഏത് വിഭാഗത്തിലെ? രജോ തമോ ഗുണങ്ങള് രണ്ടും സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നവരാണ് ആര്? മൂന്നാമത്തെ വൈശ്യര്. നാലാമത്തെ വിഭാഗം ശൂദ്രര്. എങ്ങനെയാണ്? മേൽ പറഞ്ഞ എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ് 4ാമത്തെ വിഭാഗത്തിൽപ്പെട്ടത്. അപ്പൊ ഇത്തരത്തിലാണ് എന്ത് നടത്തിയത്? 4 വർണ്ണങ്ങളെ തിരിച്ചിരിക്കുന്നത്. അപ്പോ അറിവ് പകർന്നു കൊടുക്കുന്നവര് ബ്രാഹ്മണന്മാരായിട്ടും, ഭരണാധികാരികള് ക്ഷത്രിയരായിട്ടും, വൈശ്യര് കൃഷി, ഗോരജ്യം, വാണിജ്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെയാണ് എന്ത്? മൂന്നാമത്തെ വൈശ്യര് എന്ന് പറയുന്നതും വ്യാപാരികളൊക്കെ. 4ാമത്തതാണ് ശൂദ്രർ എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയാണ് ആര് സൃഷ്ടിച്ചത്? ഭഗവാൻ സൃഷ്ടിച്ചത്. അതെന്തിന്റെ അടിസ്ഥാനത്തില്? ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തില്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കിത് പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഇന്ന് ബ്രാഹ്മണൻ ചെയ്യുന്നത് എന്താണ്? അറിവ് പകർന്നു കൊടുക്കുന്ന ജോലിയാണോ ബ്രാഹ്മണൻ ചെയ്യുന്നത്? അല്ല, അല്ലെ? ബ്രാഹ്മണൻ ഇന്ന് മറ്റുള്ള ജോലികളാണ് ബ്രാഹ്മണര് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഒരിക്കലും എന്ത് പറയാൻ സാധിക്കില്ല? ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ആരാന്ന് പറയുന്നത്? കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രരാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഇന്ന് ബ്രാഹ്മണരായാലും ക്ഷത്രിയരായാലും വൈശ്യരായാലും ശൂദ്രരായാലും എല്ലാവരും എന്താണ്? അവര് ഏതാണ് അവർക്ക് സാധിക്കുന്ന ആ ജോലിയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഈ തിരിവ് നമ്മൾ കാണിക്കുന്ന എങ്ങനെയാണ്? ഇപ്പോ ജനിച്ച കുലത്തിൽ, ജനിച്ച കുടുംബത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. അതല്ല എന്നാണ് ഇവിടെ ക്ലിയർ ആക്കി പറയുന്നത്. നമുക്ക് ജന്മം കൊണ്ടല്ല, ജന്മം കൊണ്ട് മാത്രം നമുക്കത് എന്ത് സാധിക്കില്ല? അതിനെ നിർണയിക്കാനായിട്ട് സാധിക്കില്ല. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മ ഭീർനാസ ഭത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്കാണെങ്കിലോ കർമ്മത്തിന്റെ ഫലത്തില് ഇച്ഛയുമില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാല് അവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ അവർക്ക് ബന്ധിക്കപ്പെടേണ്ടി വരുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ ഇച്ഛയും ഭഗവാനില്ല. അങ്ങനെ ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാല് കർമ്മത്തിന്റെ ഫലങ്ങളാൽ അവര് ബന്ധിക്കപ്പെടുന്നുമില്ല. രാജാവിന് തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാന് ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ രാജാവിന് തെറ്റുപറ്റില്ല. അപ്പൊ രാജ്യത്തിലെ നിയമങ്ങള് രാജാവ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുക? പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് ആ നിയമങ്ങളെല്ലാം. അതുകൊണ്ട് അത് ആർക്ക് ബാധകമല്ല? രാജാവിന് ബാധകമല്ല നിയമങ്ങളെല്ലാം. അതേപോലെ തന്നെ ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ ആരാണ്? ഭഗവാൻ. അങ്ങനെ ലൗകിക കർമ്മങ്ങൾ ആരെ ബാധിക്കില്ല? ഭഗവാനെയും ബാധിക്കില്ല. ഒരു സ്ഥാപനത്തിന്റെ ഉടമ തന്റെ തൊഴിലാളികളുടെ പ്രവർത്തികൾക്ക് തെറ്റായാലും ശരിയായാലും അതിനാരും ഉത്തരവാദിയല്ല?
ഉടമ ഉത്തരവാദിയല്ല. ആ തൊഴിലാളികൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ. തങ്ങളുടെ ഇന്ദ്രിയ സുഖപൂർത്തിക്ക് വേണ്ടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ജീവാത്മാക്കൾ. അവയോ ഭഗവാൻ നിർദ്ദിഷ്ടങ്ങളല്ല താനും. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യാണ്? നമ്മുടെ ഇന്ദ്രിയ സുഖപൂർത്തീകരണത്തിന് വേണ്ട പ്രവൃത്തികളിലാണ് നമ്മൾ ഓരോരുത്തരും ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചല്ല അതൊന്നും ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ആരും ഉത്തരവാദിയല്ല. ഇതിനൊന്നും ഭഗവാൻ ഉത്തരവാദിയല്ല. ഭഗവത് സ്വഭാവം മനസ്സിലാക്കാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ സാധാരണ മനുഷ്യരുടെ ഫലം ഉദ്ദേശിച്ചുള്ള പ്രവർത്തികളാണെന്ന് കരുതുന്നവർ കർമ്മഫല ശൃംഖലയിൽ കുടുങ്ങി പോവുകയുള്ളൂ. സർവോത്കൃഷ്ടമായ സത്യം എന്തെന്നറിയുന്നവനാകട്ടെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നു, അയാൾ വിമുക്തനാകുന്നു. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാതെ, ഭഗവാന്റെ സ്വഭാവം മനസ്സിലാക്കാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തികള് സാധാരണ മനുഷ്യരുടെ ഫലം ഉദ്ദേശിച്ചുള്ള പ്രവർത്തികളാണെന്ന് കരുതുന്നവര് എന്ത് സംഭവിക്കും? അവർ ഈ കർമ്മഫലത്തിൽ അല്ലെങ്കിൽ ഭൗതിക ബന്ധനത്തില് കുടുങ്ങിപ്പോകും. ഭഗവാനെ കുറിച്ച് ആ സർവോത്കൃഷ്ടമായിട്ടുള്ള സത്യം അറിയുന്നവർക്കാണെങ്കിലോ അവര് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് ഉയരാനായിട്ടും അവർക്ക് സാധിക്കും എന്നും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെയാണ് ശ്ലോകം 15. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവര് പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ കുറിച്ച് ഈ സത്യം മനസ്സിലാക്കിയവര്, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ മുമുക്ഷുക്കൾക്ക്, അതായത് മുന്നേ മോക്ഷം പ്രാപിച്ചു പോയവര്, അവർക്ക് എന്ത് സാധിച്ചത്? അവർക്ക് ആ മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? അവരുടെ കാലടി പാടുകളെ പിന്തുടർന്ന് നിന്റെ കർത്തവ്യം നിർവഹിക്കുക. അപ്പൊ നീ ഒരിക്കലും നിന്റെ കർത്തവ്യം ഉപേക്ഷിക്കരുത്. നീ എന്ത് ചെയ്യണം? ഈ മഹാത്മാക്കളുടെ മുമുക്ഷുക്കളുടെ കാലടികൾ പിന്തുടരണം. അങ്ങനെ നിനക്ക് എന്ത് സാധിക്കും? നിന്റെ കർത്തവ്യം നിറവേറ്റാനായിട്ട് നിനക്ക് സാധിക്കും. മനുഷ്യർ രണ്ട് വിധത്തിലുണ്ട്. രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരമാണ് കൃഷ്ണാവബോധം. അപ്പൊ മനുഷ്യർ രണ്ട് തരത്തില്, രണ്ടു പേർക്കും ഒരുപോലെ ഗുണമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഒന്നാമത്തത് മലിന ഹൃദയർക്ക് ഭക്തിരസേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമികമായ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. അപ്പോ മലിനഹൃദയരായവർ, ഇപ്പൊ നമ്മളെ പോലുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ ഭക്തിരസേവനത്തിന്റെ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് ശുചീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. കാരണം നമ്മുടെ ഹൃദയം ഫുള്ള് മാലിന്യം നിറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. ഈ ഹൃദയശുദ്ധി കൈവരിച്ചവർക്കോ അവരുടെ മാതൃകാപരങ്ങളായിട്ടുള്ള പ്രവൃത്തികളെ പിന്തുടർന്ന് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തെ പ്രാപിക്കാം. കൃഷ്ണാവബോധത്തോടെ, അതായത് മലിന ഹൃദയരായവർക്ക് അവരുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്നു. ശുദ്ധ ഹൃദയരായവര്, അതായത് ഓൾറെഡി ഹൃദയശുദ്ധി കൈവരിച്ചവര് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തില് തുടരാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയുകയും അതേസമയം മാറിയിരുന്നു കൊണ്ട് താൻ കൃഷ്ണാവബോധവാനാണെന്ന് നടിക്കുകയും ചെയ്യുന്നത് കൃഷ്ണന് വേണ്ടി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ വില കുറഞ്ഞതാണ്. അപ്പൊ കൃഷ്ണാവബോധപരമായിട്ട് പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പിന്തിരിയാം. അതേസമയം തന്നെ മാറി നിന്നിട്ട് എന്താണ്? ഞാൻ കൃഷ്ണാവബോധവനാണ്, ഞാൻ കൃഷ്ണന്റെ ഭക്തനാണെന്ന് പറയാ. ഇത് യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ വില കുറഞ്ഞതാണെന്നാണ് ഇവിടെ പറയുന്നത്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി നിനക്ക് അതിനെ കുറിച്ച് പറഞ്ഞു തരാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? അശുഭങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറയുന്നത്. ശിഷ്യ പരമ്പരയിൽപ്പെട്ട പ്രാമാണികരായ മുൻഗാമികളുടെ കാൽപ്പാടുകൾ പിന്തുടരണം. അല്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുടെ നിലവാരം എന്തെന്നറിയാതെ ദീക്ഷണാശാലികൾ
പോലും അമ്പരന്നു പോകും. അതുകൊണ്ടാണ് അർജുനനെ താൻ തന്നെ ഉപദേശിക്കാമെന്ന് കൃഷ്ണൻ തീരുമാനിച്ചത്. ഉപദേശം ഭഗവത് പ്രോക്തമായിരിക്കെ പിന്നീട് അർജുനന്റെ അനുയായിയാവുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിട വരില്ല തന്നെ. കൂടെ കൃഷ്ണാവബോധം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തില് പറയുന്നത് ശിഷ്യ പരമ്പരയിൽപ്പെട്ട പ്രാമാണികരായിട്ടുള്ള മുൻഗാമികളുടെ കാൽപ്പാടുകളാണ് പിന്തുടരേണ്ടത്. അപ്പൊ നമ്മള് ആരുടെയാണ് പിന്തുടരേണ്ടത്? എല്ലാവരുടെ കാൽപ്പാടുകളും പിന്തുടരാനല്ല ഭഗവാൻ പറയുന്നത്. ശിഷ്യ പരമ്പരയിൽപ്പെട്ട പ്രമാണികരായിട്ടുള്ള മുൻഗാമികളുണ്ട്, അവരുടെ കാൽപ്പാടുകളാണ് നമ്മൾ പിന്തുടരേണ്ടത്. അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനത്തിന്റെ നിലവാരം എന്തെന്നറിയാതെ ദീക്ഷണാശാലികൾ പോലും എന്ത് സംഭവിക്കും? അമ്പരന്ന് പോകും. അതുകൊണ്ടാണ് അർജുനനെ ഭഗവാൻ തന്നെ ഉപദേശിക്കാന്ന് വിചാരിക്കുന്നതും പിന്നീട് അർജുനനെ പിന്തുടരുന്നവർക്ക് പിന്നെന്തുണ്ടാവില്ല? ഇതിനെ പറ്റിയിട്ട് വിഭ്രമത്തിനിട വരില്ല. വികലമായ ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കി ആർക്കും ധാർമ്മിക പ്രമാണങ്ങൾ ഉണ്ടാക്കാൻ അവകാശമില്ല. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു കുമാരന്മാർ, അതായത് 4 കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി മുതലായ ആധികാരിത്വമുള്ള പിന്തുടരുക തന്നെ വേണം. ഇവര് 12 മഹാജനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മഹാജനങ്ങൾ ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, 4 കുമാരന്മാര് കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. ഇവരെയാണ് എന്ത്? ആധികാരികത്വം ഉള്ളവരായിട്ട് പറയുന്നത്. അവരെ പിന്തുടരാനായിട്ട് നമുക്ക് സാധിക്കും. ഇവരാണ് എന്ത് ചെയ്യുന്നത്? ഇവർക്ക് എന്ത് സാധിക്കും? ഈ ധാർമ്മിക പ്രമാണങ്ങൾ എല്ലാവർക്കും എന്തിനുള്ള അധികാരം ഇല്ല? ഈ ധാർമ്മികമായിട്ടുള്ള പ്രമാണങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം എല്ലാവർക്കും ഇല്ല. പക്ഷെ ഇവർക്ക് എന്ത് സാധിക്കും? അതിലെന്തെങ്കിലും തിരുത്തുകൾ വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രമാണങ്ങൾ ചെയ്യണമെങ്കിലോ ഇവർക്ക് സാധിക്കും. ഇവരെയാണ് നമ്മൾ മഹാജനങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ പാതയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ഇത്തരത്തിലുള്ള വ്യക്തികളുടെ പാതയാണ് നമ്മൾ പിന്തുടരേണ്ടത്. മഹാജനങ്ങളുടെ പാത പിന്തുടരാനാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ മാതൃകാ ജീവിതം നമ്മൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്കും നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്കും പ്രചോദനമാകണമെന്ന് ഭഗവാൻ പറയുന്നത്. കർമ്മണോ ഹ്യപ്പി കർത്തവ്യം കർമ്മണോ ഹ്യപ്പി ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഹി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോ കർമ്മത്തിന്റെ സങ്കീർണതകൾ എപ്പോഴും എങ്ങനെയാണ്? ദുർഗ്രാഹ്യമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തറിഞ്ഞിരിക്കണം? കർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ എന്താണ് കർമ്മം? കർമ്മം എന്ന് പറഞ്ഞാല് കർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെന്ന് പറയാം? പറയുന്നുണ്ട് ഇവിടെ. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദവിധി പ്രകാരം ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? കർമ്മം എന്ന് പറയാം. അതായത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതെന്താണ്? കർമ്മമാണ്. കർമ്മതത്വം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ 3 കാര്യങ്ങൾ അറിയണം. ഒന്ന്, കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് അറിയണം. കർമ്മം എന്ന് പറഞ്ഞാല് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതാണ് കർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാല് വേദത്തില് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? വികർമ്മം എന്ന് പറയാം. നമ്മുടെ ശാസ്ത്രങ്ങളില് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? വികർമ്മം എന്ന് പറയാം. വികർമ്മത്തിന് ഉദാഹരണം നമുക്ക് പറയാൻ സാധിക്കും. എന്താണെന്ന് അറിയാമോ? എന്തൊക്കെ പറയാം വികർമ്മം എന്ന് പറഞ്ഞാല്? ഹരേ കൃഷ്ണ. വിപരീതമായി ചെയ്യുന്നത് അല്ലെ വികർമ്മം? അതായത് എന്തൊക്കെ വരാം അതില്? അത് കള്ളത്തരം ചെയ്യാ, നുണ പറയാ, അത് ഭഗവാന്റെ എന്താണ് ഗുരുക്കന്മാരിന്ന് പിന്തുടരാണ്ട്, പരമ്പര പിന്തുടരാണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ. മറ്റു ദേവന്മാരെ അതെ, അന്യരുടെ സ്വത്ത് തട്ടിപ്പറിക്കുക. നമ്മളെ പഠിച്ചിട്ടില്ലേ ഏതല്ല? അതെ അതെ, ഒന്നാമത്തെ പഠിച്ചിട്ടുണ്ടല്ലോ. 6 കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. വികർമ്മമാണ് കേട്ടോ. അതൊക്കെ അത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം വികർമ്മത്തിൽ വരുന്നതാണ്. പിന്നെ ഇനി വന്നിട്ട് കർമ്മം വന്നു, വികർമ്മം വന്നു, അകർമ്മം. അകർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നതെല്ലാം എന്താണ്? അകർമ്മമാണ്. നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് എന്ത് പറയാം? അകർമ്മം എന്ന് പറയാം. അപ്പൊ ഇത് മനസ്സിലാക്കണം. അപ്പൊ ഈ കർമ്മത്തിന്റെ സങ്കീർണതകള് മനസ്സിലാക്കാനായിട്ട് പ്രയാസമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
കൃഷ്ണാവബോധത്തെക്കുറിച്ചും തദനുസൃതങ്ങളായ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഒരാൾ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് അറിയണം. ഏതൊരു ജീവാത്മാവും ഭഗവാന്റെ നിത്യസേവകനാണെന്ന് തന്മൂലം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചേ തീരൂ എന്നുള്ള സത്യം ജ്ഞാനമുള്ള ഒരാൾ നന്നായി അറിയുന്നു. ഗീതാ സൂക്തങ്ങളെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ അവബോധത്തിനും തത്സംബന്ധിയായ പ്രവർത്തനങ്ങൾക്കും എതിരായിട്ടുള്ള നിഗമനങ്ങളെല്ലാം വികർമ്മങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ പറയുന്നത് നിഷിദ്ധ കർമ്മങ്ങളാണ്. അതായത് ഇവിടെ പറയുന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ ബോധത്തെ കുറിച്ച് അതിനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരാൾ എന്ത് വേണം? പരമപുരുഷനുമായിട്ടുള്ള തന്റെ ബന്ധം, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞാലാണ് കൃഷ്ണാവബോധത്തെ കുറിച്ചും അതനുസരിച്ച് വരുന്ന പ്രവർത്തികളെ കുറിച്ചും മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കുന്നത്. ഏതൊരു ജീവാത്മാവും ഭഗവാന്റെ നിത്യസേവകനാണെന്നും തന്മൂലം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചേ തീരൂ എന്നുള്ള സത്യം ജ്ഞാനമുള്ള ഒരാൾ നന്നായിട്ട് അറിയുന്നു. അപ്പോ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ആരാണ്? ഭഗവാൻ പരമാസ്വാദകനാണെന്നും നമ്മൾ ഭഗവാന്റെ നിത്യസേവകരാണ്, നിത്യദാസന്മാരാണെന്നും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗീതാ സൂക്തങ്ങളെല്ലാം ഇതിലേക്കാണ് ചൂണ്ടുന്നത്. അപ്പൊ എല്ലാതും നമ്മളെ എന്തിലേക്കാണ് വഴി ചൂണ്ടുന്നത്? ഇതിലേക്കാണ് വഴി ചൂണ്ടുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ടുള്ള നിഗമനങ്ങളെല്ലാം എന്താണ്? വികർമ്മമാണ്, അല്ലെങ്കിൽ നിഷിദ്ധ കർമ്മങ്ങളാണ്. ഇത്തരത്തിലുള്ള അവബോധം തരാത്തത് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം എന്ത് തന്നെയാണ്? വികർമ്മമാണ്. ഇതെല്ലാം മനസ്സിലാക്കാനായി കൃഷ്ണാവബോധമുള്ള പ്രമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിതും. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ആളും അമ്പരന്ന് പോകും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവത് ബന്ധമുള്ള ഭഗവാന്റെ ഭക്തന്മാരായിട്ട് ഭഗവത് ബോധമുള്ള കൃഷ്ണാവബോധമുള്ള പ്രമാണികരോട് സഹവസിക്കണം. അവരിൽ നിന്നായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള രഹസ്യജ്ഞാനം നേടേണ്ടത്. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് എന്ത്? ഇത്തരത്തിലുള്ള മഹാത്മാക്കളിൽ നിന്ന് ഈ ജ്ഞാനം നേടുന്നത്. അല്ലെങ്കിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരാൾക്ക് പോലും എന്ത് സംഭവിക്കും? അവിടെ വിഭ്രമം സംഭവിക്കും, അമ്പരന്ന് പോകുമെന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മണ്യ കർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ അവസ്ഥയിലാണ് അയാൾ. അപ്പൊ പറയുന്നത് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണാം. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്ന വെച്ചാൽ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്നതാണ് കർമ്മം. അകർമ്മം എന്ന് വെച്ചാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അപ്പോ ശാസ്ത്രവിധി പ്രകാരം ഭഗവാന് വേണ്ടി ചെയ്യുക, അതാണ് കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്ന പറഞ്ഞാല്. ശാസ്ത്രവിധി പ്രകാരം നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യുന്നതും അകർമ്മത്തിൽ കർമ്മത്തെ കാണാന്ന് വെച്ചാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ശാസ്ത്രവിധി പ്രകാരമാകുന്നതും ആണ് എന്ത്? അങ്ങനെ ചെയ്യുന്നതുമാണ് മനുഷ്യൽ ബുദ്ധിമാൻ. അങ്ങനെ കാണുന്നവനാണ് മനുഷ്യൽ ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രങ്ങൾക്കനുസരിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് ശാസ്ത്രങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ അയാൾ ഏതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ ഏതവസ്ഥയിലാണ്? അതീന്ദ്രിയ അവസ്ഥയിലാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താലും അവിടെ എന്ത് വരുന്നില്ല? ബന്ധനങ്ങൾ വരുന്നില്ല. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നാണ് അർത്ഥം. അപ്പൊ അവിടെ ഭഗവാന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അവിടെ എന്ത് വരുന്നില്ല? ബന്ധനം വരുന്നില്ല. അതായത് പ്രതികരണം സംഭവിക്കുന്നത് പ്രതികരണം ഇല്ലാത്ത കർമ്മമാണ്. അതിന്റെ ഫലം നമുക്ക് വരുന്നില്ല. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും നമുക്ക് അവിടെ എന്ത് വരില്ല? അതിന്റെ ഫലം നമുക്ക് വരില്ല. അത് ന്യൂട്രൽ ആയിരിക്കും, അതിന് ഫലം ഇല്ല. കർമ്മത്തിന്റെ ഫലം, കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. എന്നാൽ താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിത്യദാസനാണെന്നൊരു ഭക്തൻ അറിയാം. അതുകൊണ്ട് അയാൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. അങ്ങനെ എല്ലാ പ്രവർത്തികളും കൃഷ്ണന് വേണ്ടി ചെയ്യുന്നതിനാൽ അയാൾ കൃഷ്ണ സേവനത്തിൽ അതീന്ദ്രിയാനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കുന്നില്ല. എന്നേക്കും താൻ ഭഗവത് ദാസനാണെന്ന ബോധം എല്ലാ കർമ്മത്തിന്റെയും വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തൻ രക്ഷ നൽകുന്നു. അപ്പോൾ കർമ്മത്തിന്റെ ഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങ് തടിയാകുമോ എന്ന് ഭയന്നുകൊണ്ട്
വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. എന്നാൽ താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിത്യദാസനാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ഒരു ഭക്തന് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാള് കൃഷ്ണ സേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കും. അയാൾക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനത്തില് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് ആൾക്ക് സാധിക്കും. ഈ വിധം പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് എന്തില്ല? ഇന്ദ്രിയമായിട്ടുള്ള സുഖഭോഗങ്ങളൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്നേക്കും താൻ ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ള ബോധം എല്ലാ കർമ്മത്തിന്റെയും വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് ആ ഭക്തന് രക്ഷ നൽകും. അപ്പൊ അദ്ദേഹത്തിന് എന്തറിയാം? താൻ ഭഗവാന്റെ നിത്യദാസനാണ്. ഭഗവാൻ ആരാണ്? ആസ്വാദകനാണ്, പുരുഷനാണ് ഭഗവാൻ, ആസ്വാദകനാണ് ഭഗവാൻ. ഞാൻ ഭഗവാന്റെ ദാസനാണെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എല്ലാ കർമ്മങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും ആ ഭക്തന് രക്ഷ നൽകുന്നു. യസ്യ സർവേ സമാരംഭ കാമ സങ്കൽപ്പ വർജിതഃ ജ്ഞാനാഗ്നിദത്ത കർമാണാം തമാഹു പണ്ഡിതം പുതഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിലെ കർമ്മഫലങ്ങളും എല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമ്മൾ എന്ത് പറയും? ജ്ഞാനി എന്ന് പറയും. അപ്പൊ ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കും? ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ജ്ഞാനത്തിന്റെ അഗ്നിയില് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് ആര്? ഈ ജ്ഞാനി എന്നാണ് ഋഷീശ്വരന്മാര് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി വാസനകള് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനാഗ്നിയിൽ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തനങ്ങളാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാര് പറയുന്നു. അപ്പൊ ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളെ അയാള് സ്വന്തം കർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം, അതായത് ഭഗവാന്റെ നിത്യദാസൻ എന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പൊ ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് അറിയാനാണ് ആരാഗ്രഹിക്കുന്നത്? ഇവിടെ ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അദ്ദേഹം എങ്ങനെയായിരിക്കും? ജ്ഞാനാഗ്നിയിൽ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച വ്യക്തിയാണ് ആര്? ജ്ഞാനി. കർമ്മഫല സംഘം നിത്യ തൃപ്തോ നിരാശ്രയഃ കർമ്മണ്യാപി പ്രവർത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ട് സ്വതന്ത്രനായിട്ട് ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധത്തിലുള്ള കർമ്മങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ആര് ചെയ്യുന്നില്ല? അദ്ദേഹം ചെയ്യുന്നുണ്ടാവില്ല, ആ ഭക്തൻ ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ കർമ്മത്തിന്റെ പ്രവൃത്തിയുടെ ഫലത്തിൽ, അതായത് തന്റെ പ്രവൃത്തിയുടെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ സദാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനായിട്ടിരിക്കുന്ന ഭക്തൻ എല്ലാവിധത്തിലുള്ള കർമ്മങ്ങൾ ഏർപ്പെടുന്നുണ്ട്. പക്ഷെ അയാൾ അത് എങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നില്ല? ഭക്തൻ കാമ്യകർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്ന പ്രവർത്തികൾ കർമ്മത്തിൽ എങ്ങനെയാണ്? ഫലത്തിൽ ആസക്തി ഇല്ലാതെയാണ് അദ്ദേഹം ചെയ്യുന്നത്. എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി ഇല്ലാതെയാണ്. പ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ കർമ്മബന്ധനത്തിൽ നിന്നുള്ള മോചനം ലഭിക്കൂ. അപ്പൊ കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യണം. ആ നിലയിൽ ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയല്ല? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം എങ്ങനെയാണ്? ഭഗവാൻ അധീനനാണ്. അദ്ദേഹം കൃഷ്ണന് അധീനനാണ്. അപ്പൊ ഭഗവാൻ അധീനനാണ്, കൃഷ്ണൻ അധീനനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കുക. അതായത് എല്ലാ പ്രവർത്തികളും കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രം അയാൾക്ക് എന്ത് കിട്ടുള്ളൂ? കർമ്മബന്ധനത്തിൽ നിന്ന്, കർമ്മത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുള്ളൂ. ആ നിലയില് ഭക്തൻ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആർക്ക് ആസക്തി ഉണ്ടാവില്ല? ആ ഭക്തന് ആസക്തി ഉണ്ടാവില്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. കാരണം അയാൾക്ക് എങ്ങനെയാണ്? എല്ലാതും കൃഷ്ണൻ അധീനമാണ്. എല്ലാതും കൃഷ്ണൻ അധീനമായിട്ടുള്ളതാണ്. എല്ലാതും ഭഗവാന് സമർപ്പിച്ച വ്യക്തിയാണ്. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് അയാൾക്ക് ഒന്നിനെ സംബന്ധിച്ചും യാതൊരു പ്രശ്നവുമില്ല. അയാളുടെ നിലനിൽപ്പ് പോലും അയാള് ചിന്തിക്കുന്നില്ല. നിരാശീര്യത ചിത്രാത്മാ
ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ജ്ഞാനിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഒരിക്കലും ഏൽക്കേണ്ടതായിട്ട് വരില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടിട്ട് എങ്ങനെയുള്ള വ്യക്തിക്ക് മനസ്സിനെയും ബുദ്ധിയെ നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലോ നേട്ടങ്ങളിലോ ഒന്നിലും എന്തില്ല? ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ജീവിതത്തിലെ അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക്, അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും കർമ്മത്തിന്റെ പാപഫലങ്ങള് ഏൽക്കേണ്ടത് വരില്ല. ഭഗവാന്റെ വിഭിന്ന അംശമാകയാൽ ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തന്നെ തന്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. കൈ അനങ്ങുന്നത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ശരീരത്തിന്റെ മുഴുവൻ പ്രേരണയുണ്ട് ആ ചലനത്തിന് പിന്നിൽ. ഭഗവാന്റെ വിഭിന്ന അംശമാണ്. നമ്മൾ എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശം എന്ന നിലയ്ക്ക് നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളൊന്നും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല. അതായത് ഇപ്പൊ നമ്മുടെ ഈ ശരീരത്തില് ഈ കൈ എന്ന് പറയുന്നത് ഈ ശരീരത്തിന്റെ ഭാഗമാണ്. ഈ കൈ അനങ്ങുന്നത് എന്തിന്റെ പ്രേരണ കൊണ്ടാണ്? ഈ ശരീരത്തിന്റെ മുഴുവൻ പ്രേരണ കൊണ്ടാണ് ആ കൈ അനങ്ങുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ അംശമാകുമ്പോ നമ്മൾ ഓരോന്ന് ഇപ്പൊ നമ്മളൊരു പൂവെടുത്ത് മണക്കുന്നത് നമ്മൾ മണക്കാൻ ആഗ്രഹിക്കുമ്പോഴല്ല, ഭഗവാൻ അത് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ ആ പൂവെടുത്ത് മണക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മളത് ആഗ്രഹിക്കുമ്പോഴല്ല, ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് അതവിടെ നടക്കുന്നത്. നമ്മുടെ കൈ അനങ്ങുന്നത് കൈയിന്റെ ഇഷ്ടത്തിന് അനങ്ങുന്നതല്ല, ശരീരത്തിന്റെ പ്രേരണ കൊണ്ടാണ് ആ കൈ അനങ്ങുന്നത്. അതേപോലെ തന്നെ കാരണം ഈ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് എന്ത്? കൈ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമാകുമ്പോ ആ ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യുന്നത്, അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല. കൃഷ്ണാവബോധമുള്ള മനുഷ്യനെ നയിക്കുന്നത് ഭഗവാന്റെ ഇംഗിതമാണ്. അയാൾക്ക് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായി അഭിഷ്ടങ്ങളൊന്നുമില്ല. അപ്പൊ സ്വന്തം കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിട്ട് അയാൾക്ക് യാതൊരു അഭിഷ്ടങ്ങളും ഇല്ല, യന്ത്രഭാഗം പോലെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇത് ആർക്കാണ് ഇതൊക്കെ ബാധകം? കൃഷ്ണാവബോധമുള്ള മനുഷ്യന്. അവരെയാണ് ഭഗവാൻ ഇത്തരത്തില് ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അയാൾക്ക് എന്തില്ല? സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിട്ട് അഭിഷ്ടങ്ങളൊന്നുമില്ല, യന്ത്രഭാഗം പോലെ പ്രവർത്തിക്കുന്നു, ഒരു യന്ത്രത്തിന്റെ ഭാഗം പോലെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ദിവ്യപ്രേമഭരിതരായിട്ടുള്ള ഭഗവത് സേവനത്തിന് ഉതകുന്ന വിധം സ്വന്തം ശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധനായ ഭക്തൻ പ്രവർത്തികൾ നിറവേറ്റുന്നു. അവയുടെ പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ ഒരു യന്ത്രം ഉപയോഗിക്കുമ്പോ ആ യന്ത്രം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനിടയ്ക്ക് മെഴുക്കിടും, ഗ്രീസ് ഇടും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ഈ ശരീരം കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുലർത്താൻ വേണ്ടിയിട്ട് ചില പ്രവർത്തികൾ ആര് ചെയ്യേണ്ടതായിട്ട് വരും? ഭക്തൻ ചെയ്യേണ്ടതായിട്ട് വരും. അതിന്റെ പ്രതികരണങ്ങൾ ആരെ ബാധിക്കില്ല? ആ ഭക്തനെ ബാധിക്കില്ല. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളാണ് ഇത്തരം കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മളെ എല്ലാം നയിക്കുന്നത്, കൃഷ്ണാവബോധത്തിലുള്ള ഈ മനുഷ്യനെ നയിക്കുന്നത് ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ചാണ്. നമ്മുടെ ഇന്ദ്രിയ പൂർത്തിക്കായിട്ട് നമ്മുടെ അഭിഷ്ടങ്ങൾ ഒന്നുമില്ല, എല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു യന്ത്രം പ്രവർത്തിക്കുന്ന പോലെ. അപ്പൊ ആ യന്ത്രം പ്രവർത്തിക്കണമെങ്കിൽ ആ യന്ത്രത്തിന് നമ്മൾ എന്ത് ചെയ്യണം? സുഗമമായിട്ട് ആ യന്ത്രം പ്രവർത്തിക്കണമെങ്കിൽ അതിനിടയ്ക്ക് വൃത്തിയാക്കണം. അത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. ആ ശരീരത്തെ പുലർത്താൻ വേണ്ടിയിട്ട് കൃഷ്ണാവബോധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ആ പ്രവർത്തികൾ ആരെ ബാധിക്കുന്നില്ല? ആ ഭക്തനെ ബാധിക്കുന്നില്ല. യദ്യചാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനനിപത്യത്തെ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ താനെ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തനായിട്ടുള്ളത്, ദ്വന്ദ്വമുക്തനായിട്ടുള്ളത്, നിർമത്സരനായിട്ടുള്ളത്, ജയാപരാജയങ്ങള് അതിനെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ ഒരിക്കലും അതിനാൽ ബദ്ധനല്ല. വ്യക്തി ഒരിക്കലും ഇതൊക്കെ ചെയ്തിരുന്നാലും അയാൾ ഒരിക്കലും അതുകൊണ്ട് ബന്ധനാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെയും പ്രവർത്തിക്കാൻ മടിക്കാത്ത കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് ഒരു കുലുക്കോ സംഭവിക്കുന്നില്ല. പൂർണ്ണമായിട്ട് അതീന്ദ്രിയ ജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണ് ഈ പറഞ്ഞത്. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എങ്ങനെയും പ്രവർത്തിക്കാൻ മടിക്കാത്ത കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങൾക്ക് അതീതനായിരിക്കും. വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് യാതൊരു കുലുക്കോ സംഭവിക്കുന്നില്ല. പൂർണ്ണമായിട്ട് അതീന്ദ്രിയ ജ്ഞാനം നേടിയ വ്യക്തിയുടെ ലക്ഷണമാണ് ഈ പറഞ്ഞത്. അവർക്ക് എന്തുണ്ടാവില്ല? വിജയം നേടിയാലും പരാജയം നേടിയാലും ഒരേപോലെ സമഭാവനയോടെയാണ് അതിനൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഗതസംഘസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവിലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എന്ത് സംഭവിക്കും? ദിവ്യതയിൽ വിലയം പ്രാപിക്കും. എങ്ങനെയുള്ളവർക്ക്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധിക്കാത്തവര്, അതീന്ദ്രിയ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നവരെയാണ്. അവരുടെ കർമ്മങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഈ ദിവ്യതയില് വലയം പ്രാപിക്കുന്നത്. പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളാലുള്ള മാലിന്യം നീങ്ങുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ പിന്നെ അയാൾക്ക് എന്തില്ല? ദ്വന്ദ്ങ്ങളില്ല, ഇഷ്ടാനിഷ്ടങ്ങളില്ല, പിന്നെ ലാഭനഷ്ടങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല, ദ്വന്ദ്ങ്ങൾ ഒന്നുമില്ല. അയാൾ എങ്ങനെയാണ്? ത്രിഗുണങ്ങളാലുള്ള മാലിന്യം അയാളുടെ നീങ്ങുകയും ചെയ്യും. പരംപുരുഷനായ ഭഗവാനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അപ്പോ കൃഷ്ണാവബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ എന്തെന്ന് പറയാം? യജ്ഞങ്ങൾ എന്ന് പറയാം. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ത്? യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ ഭഗവാനെ വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് എന്ത്? യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാലോ, ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങൾ പറഞ്ഞു സാക്ഷാത്കാരം നേടാൻ വേണ്ടിട്ട്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇതെല്ലാം. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി ഒരാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം എന്ത് തന്നെയാണ്? അപ്പോ യജ്ഞങ്ങളാണ്. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങളും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയത്തിൽ ലയിക്കുന്നതിനാൽ അയാൾക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള യാതൊരു ഫലങ്ങളും ഇല്ല. ഭൗതികമായിട്ടുള്ള ഫലങ്ങളാൽ കഷ്ടപ്പെടേണ്ടി വരുന്നില്ല അതിനൊന്നും. കാരണം അതിനെന്തില്ല? ഫലങ്ങളില്ല. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തിക്കും എന്തില്ല? അതിന്റെ റിസൾട്ട് നമ്മൾ നോക്കുന്നില്ല, ഫലങ്ങൾ വരുന്നില്ല അവിടെ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തി ആത്മീയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ആൾക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു യജ്ഞത്തില് ഹവിസ്, യജ്ഞാഗ്നി ഇതൊക്കെ എങ്ങനെയാണ്? ആത്മീയ സ്വഭാവമുള്ളതായിട്ട് തന്നെയാണ് വരുന്നത്. ഇതിനെല്ലാത്തിനും ആത്മീയ സ്വഭാവം കൈവരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ആത്മീയ സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായിട്ടും എല്ലാം ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരും. അപ്പൊ അതിനു വേണ്ടി ചെയ്യുന്ന ഹവിസ് ആയാലും അതുപോലെ തന്നെ യജ്ഞാഗ്നിയും എല്ലാം എങ്ങനെയായിട്ട് മാറും? രണ്ടും ആത്മീയ സ്വഭാവമുള്ളതായിട്ട് മാറും. അപ്പൊ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ എല്ലാത്തും എന്തായിട്ട് മാറും? ഭൗതികമായിട്ടുള്ളതെല്ലാം ആത്മീയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. രക്ത ജീവാത്മാവിനെ ഈ ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധം നമുക്കറിയാം എന്തിനുള്ളതാണ്? ഈ ഭൗതിക ലോകം എന്താണ്? ബന്ധനമാണ്. അപ്പൊ ഈ ബന്ധനത്തിലുള്ള ഈ ജീവാത്മാക്കൾക്ക് ഇവിടെ നിന്ന് വിട്ടുമാറാനുള്ള ഒരു പ്രക്രിയ മാത്രമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായിട്ട് നൽകുന്നത് പോലെ ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ജീവാത്മാവ് ഇവിടെ ഗീത സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധം. അപ്പോ കൃഷ്ണാവബോധത്തില്
കൃഷ്ണാവബോധമാണ് എന്തിനുള്ള പ്രത്യക്ഷതം പറയണത്? ഈ ഭക്തനായ ജീവാത്മാവിന്, ഈ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ജീവാത്മാവിനെ ഇവിടെ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു പ്രത്യക്ഷതമാണ് എന്ത്? കൃഷ്ണാവബോധം. ഭഗവാന്റെ ദിവ്യ ശരീരത്തിന്റെ കിരണങ്ങൾ ബ്രഹ്മജ്യോതിസ്, ആത്മീയ പ്രഭാപൂരം എന്നറിയപ്പെടുന്നു. എല്ലാ സത്തകളും ആ ബ്രഹ്മജ്യോതിസിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ അത് മായ കൊണ്ടോ ഇന്ദ്രിയ വിഷയാസക്തി കൊണ്ടോ മറയ്ക്കപ്പെടുമ്പോൾ ഭൗതികതയായി. കൃഷ്ണാവബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ശരീരത്തിലെ കിരണം, അതാണ് ബ്രഹ്മജ്യോതി, ആ പ്രഭാപൂരം എന്നറിയപ്പെടുന്നത്. ഇത് എല്ലാതും എങ്ങനെയാണ്? ബ്രഹ്മജ്യോതിസിൽ സ്ഥിതി ചെയ്യുന്നതാണ്. എന്നാൽ അത് മായ കൊണ്ടോ ഇന്ദ്രിയ വിഷയാസക്തി കൊണ്ടോ മറയ്ക്കപ്പെടുമ്പോ അതെന്താവും? ഭൗതികമാവും. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് ഈ മറ നീക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ വിഷയാസക്തി കൊണ്ടോ എന്തെങ്കിലും കൊണ്ട്, മായ കൊണ്ട് ഇത് മറച്ചു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറി? അതിനെ മറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികതയിലേക്ക് തന്നെ വന്നു, ഭൗതികയായിട്ട് മാറിയത്. അപ്പൊ അതിനെ നമുക്ക് എന്തുകൊണ്ട് മാറ്റാൻ സാധിക്കുക? കൃഷ്ണാവബോധം കൊണ്ടാണ് ഈ ഭൗതികത മാറ്റാനായിട്ട് സാധിക്കുന്നത്. മായാച്ഛന്നമായ പരമസത്യമാണ് ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത്. പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിനെ ആധ്യാത്മിക ഭാവം വീണ്ടും കിട്ടുന്നു. മായാബോധത്തെ ബ്രഹ്മബോധമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് കൃഷ്ണാവബോധം. അതിൽ പൂർണ്ണമായി മുഴുകിയ മനസ്സിന്റെ അവസ്ഥയാണ് സമാധി. അപ്പൊ മായാച്ഛന്നമാണെന്ത്? മായാച്ഛന്നമായ പരമസത്യമാണ് ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ പരമസത്യത്തിനായിട്ട് വിനിയോഗിക്കുമ്പോൾ അതിനെന്ത് സംഭവിക്കും? പരമസത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ആത്മീയമായ ഭാവം വീണ്ടെടുക്കും. അപ്പൊ ഈ മായാബോധത്തെ ഭഗവാന്റെ ബോധമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ മായാബോധത്തെ ആത്മീയ ബോധമാക്കി മാറ്റുന്നതാണ് കൃഷ്ണാവബോധം. അതിൽ പൂർണ്ണമായിട്ട് മുഴുകിയ മനസ്സിന്റെ സമാധിയെ നമുക്ക് എന്ന് പറയാം? മനസ്സിന്റെ അവസ്ഥയെ നമുക്ക് സമാധി എന്ന് പറയാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും മനസ്സ് മുഴുകി കഴിഞ്ഞാൽ സമാധി എന്ന് പറയാം. ദൈവമേവാപരേ യജ്ഞം യോഗിനാ പരിപാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്ത് ചെയ്യുന്നു? പലതരത്തിലെ യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു. ചിലരാണെങ്കിലോ പരബ്രഹ്മ തേജസ്സിലെ യജ്ഞങ്ങൾ അർപ്പിക്കും. ചിലര് യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കും. ചിലര് ആ ബ്രഹ്മ തേജസ്സിലെ യജ്ഞങ്ങൾ സമർപ്പിക്കും. യജ്ഞം എന്ന കൂടി പേരുള്ള വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ള യജ്ഞങ്ങളാണല്ലോ. അപ്പൊ എല്ലാ യജ്ഞം എന്ന ആരുടെ പേരുണ്ട്? ഭഗവാന്റെ പേര് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞമായിട്ട് ഭഗവാൻ ഒരു അവതാരം തന്നെ വരുന്നുണ്ടല്ലേ, യജ്ഞാവതാരം ഭഗവാന്റെ. അപ്പോ ഭഗവാനെ യജ്ഞം എന്ന പേര് ഉള്ള വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളതാണ് എന്ത്? എല്ലാ യജ്ഞങ്ങളും. ഭൗതിക നേട്ടങ്ങളിൽ തൽപരരായവർ ദേവന്മാരെ വൈദിക ചടങ്ങുകളോട് കൂടി യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് പ്രീണിപ്പിക്കുന്നു. ബഹീശ്വരവാദികൾ അഥവാ ബഹുദേവോപാസകരാണവർ. അപ്പോ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. ശാസ്ത്രവിധി പ്രകാരം അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. അവരെങ്ങനെയാണ്? ബഹുദേവ ഉപാസകരാണ് അവർ, കുറെ ദേവന്മാരെ ഉപാസിക്കുന്നവരാണവർ. കൃഷ്ണാവബോധമുള്ളവരാണെങ്കിലോ അർജുനനെ പോലെ തന്റെ സർവസ്വവും കൃഷ്ണന്റെ പ്രീതിക്ക് വേണ്ടി സമർപ്പിക്കും. അങ്ങനെ തന്റെ എല്ലാ ഭൗതിക സമ്പത്തും സർവ്വതും തന്നെയും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. ഉത്തമ യോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എല്ലാതും തന്നെ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. അങ്ങനെയാണ് ആര് ചെയ്യേണ്ടത്? ഒരു ഉത്തമ ഭക്തൻ, ഒരു ഉത്തമ യോഗി ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും അതേസമയം എന്തും സംഭവിക്കുന്നില്ല? അദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും എന്ത് സംഭവിക്കുന്നില്ല? സ്വന്തം വ്യക്തിത്വം അവിടെ നഷ്ടപ്പെടുന്നുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्य गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. അത് നല്ലൊരു ഉദാഹരണം അല്ലെ, പാലിൽ നിന്നുണ്ടാവുന്ന അസുഖത്തിന് തൈര ഔഷധം. അതെ. അപ്പൊ ഇന്ന് നമ്മൾ എടുത്ത ശ്ലോകത്തില് ഹരേ കൃഷ്ണ മാതാജി ചെയ്യുന്ന ഡ്യൂട്ടി അകർമ്മം അല്ലെ, ഭഗവാന് വേണ്ടി ചെയ്യണത്. നമ്മൾ വിചാരിക്കുന്നു മാതാജി, അതെങ്ങനെയാന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. ഇതിലപ്പുറം ഇനി എന്താ വേണ്ട മാതാജി? എന്റെ കൃഷ്ണ, മാതാജി അങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങളുടെ കഥ എന്താ?
നമ്മളെല്ലാവരുടെ അവസ്ഥ അതാ മാതാജി. ഇപ്പൊ നമ്മൾ ഇന്ന് എന്താ പറഞ്ഞത്? 11ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ തുടങ്ങിയത് എന്താ പറഞ്ഞത്? ആരെല്ലാം എങ്ങനെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നോ അതനുസരിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നത് അല്ലെ? ഓരോരുത്തരും പലതരത്തിലാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. ഓരോരുത്തർക്കും ഭഗവാൻ എല്ലാവരോടും സമദൃഷ്ടിയുള്ളവനാണെങ്കിലും ഓരോരുത്തരുടെ ഭാവത്തിനും ശരണാഗതിക്കും അനുസരിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അവർക്ക് ഫലം നൽകുന്നത്. ഭഗവാൻ എല്ലാവരെയും ഒരുപോലെ കാണുന്നുണ്ട്. പക്ഷെ ശരണാഗതിയുടെ ആ തോതനുസരിച്ച്, അളവനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? അനുഗ്രഹം നൽകുന്നതെന്നാണ് ഭഗവാൻ ആ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ ആത്മാർത്ഥത, അതിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോട് കൂടിയാണ് ചെയ്യുന്നു അതാണ് ഇമ്പോർട്ടന്റ്. അതിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? നമുക്ക് പ്രതിഫലം നൽകുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്നനുസരിച്ചാണ് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ഭഗവാൻ നമുക്കും കൂടുതൽ പ്രാധാന്യം നൽകും. നേരെ മറിച്ച് നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാന് കൊടുക്കുന്നതെങ്കിൽ ഭഗവാനും എന്ത് ചെയ്യും? അതൊരു കഥയില്ലേ ഭഗവാന്റെ ക്ലാസ്സിൽ ഏറ്റവും അവസാനം വരുന്ന ഒരു ദിവസം പ്രഭു ഏറ്റവും അവസാനേ വരുള്ളൂ. എല്ലാ ക്ലാസ്സിലും അവസാനേ വരുള്ളൂ. മാതാജിമാര് പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രഭുമാരായിട്ട് അവസാനം എല്ലാ ദിവസവും ക്ലാസ്സിൽ വരുള്ളൂ. അപ്പൊ ഒരു സംഘം അദ്ദേഹത്തിന്റെ വീട് കത്തിയിട്ട് ഭഗവാനെ വിളിച്ചോണ്ടേയിരിക്കുക. എല്ലാം കത്തി നശിച്ചപ്പോഴാ ഭഗവാൻ വന്നത്. അപ്പൊ ഈ പ്രഭു ചോദിച്ചു, എന്താ പ്രഭു ഞാൻ എത്ര വിളിച്ചില്ല? നീ എന്റെ ക്ലാസ്സിൽ അവസാനമല്ല വരല്ല, അതുപോലെ ഞാനും നിന്റെ ഇതിൽ നീ വിളിച്ചപ്പോ അവസാനം വന്നു. അതായത് ഇവിടെ പറഞ്ഞത് ഏതാമാം പ്രപത്യന്തെ എന്നാ പറയണ അല്ലെ? എങ്ങനെയാണോ എന്നെ ശരണാഗതി പ്രാപിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ നിനക്ക് അനുഗ്രഹം നൽകുന്നെന്ന് ഭഗവാൻ ആ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഭൗതിക ലോകത്തിൽ കർമ്മഫലം ആഗ്രഹിക്കുന്നവര്, വേഗത്തിൽ ആഗ്രഹിക്കുന്നവരാണ് ആരെ ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര്. ഭൗതികമായ ഫലം അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ദേവന്മാരെ ശരണം പ്രാപിക്കും. അപ്പൊ ദേവാരാധന നടത്തുന്നവർ എങ്ങനെയുള്ളവരാണ്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദേവാരാധന നടത്തുന്നത്. അപ്പൊ അതിന്റെ ഫലവും എങ്ങനെയായിരിക്കും? താൽക്കാലികമായിട്ടായിരിക്കും. ഭഗവാനെ ആരാധിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ശാശ്വതമായിട്ടുള്ള ഫലം കിട്ടുന്നത്. അപ്പൊ ഇത് രണ്ടും വ്യത്യസ്തമാണ്. ഭൗതികമായ സുഖവും ആത്മീയമായ സുഖവും ഇത് രണ്ടും വ്യത്യസ്തമാണ്. നമുക്കറിയാം ഭൗതികമായ സുഖം എപ്പോഴും താൽക്കാലികമായിരിക്കും. ആത്മീയ സുഖം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ പരമലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? ഭഗവാന്റെ ഭക്തിയായിരിക്കണം. കാരണം ഈ ദേവാരാധന എന്ന് പറയുന്നത് താൽക്കാലിക ഫലത്തിനും ഭഗവാന്റെ ഭക്തി നമുക്ക് എന്താണ്? ശാശ്വതമായിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആ ശ്ലോകത്തിൽ മനസ്സിലാക്കാം. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് സൃഷ്ടിച്ചത്? ചാതുർവർണ്ണ്യം, 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. എന്നാൽ അതിന്റെ ശ്രേഷ്ഠാവായിട്ടുള്ള ഭഗവാൻ ഈ പറഞ്ഞ കർമ്മബന്ധങ്ങൾക്കെല്ലാം അതീതനാണ്. അപ്പൊ വർണ്ണം ജന്മം കൊണ്ടല്ല വരുന്നത്, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിർണയിക്കപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ വെച്ചിട്ട് ഈ ഒരു യുഗത്തിൽ നമുക്ക് പറയാനേ സാധിക്കില്ല. കാരണം ഇന്ന് നമ്മൾ ചെയ്യുന്നതൊന്നും ഇതനുസരിച്ചല്ല അല്ലെ? ഈ പറഞ്ഞത് നമുക്കറിയാം. ബ്രാഹ്മണർ എന്താണ് ചെയ്യേണ്ടത്, ക്ഷത്രിയർ എന്താണ് ചെയ്യേണ്ടത്, വൈശ്യർ എന്താണ്, ശൂദ്രർ എന്താണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ആയിട്ട് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ രീതിയിലല്ല നമ്മൾ ഇന്ന് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നൊന്നും ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല? നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഇതിനെ കാണാനേ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചത് ഇപ്രകാരമാണ്. എന്താണ്? ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത് നിർണയിക്കുന്നത്. അല്ലാണ്ട് ജന്മം മാത്രമല്ല ഇതിനൊരു മാനദണ്ഡമായിട്ടുള്ളതെന്ന് ഭഗവാൻ അവിടെ എടുത്തു പറയുന്നുണ്ട്. ഭഗവാന്റെ കർമ്മഫലങ്ങൾക്കെല്ലാം അതീതനാണ് എല്ലാതും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗുണകർമ്മ വിഭാഗം. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയാം, ഒരു ബ്രാഹ്മണൻ ഇന്ന് എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വ്യക്തിയാണോ ബ്രാഹ്മണൻ? അല്ല. ഓഫീസിൽ പോയിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഇന്ന് അല്ലെ? കാരണം അദ്ദേഹത്തിന് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം. അപ്പൊ അദ്ദേഹം അത് ചെയ്യുന്നു. അതല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? പൈസ മേടിച്ച് മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കുക ചെയ്യുന്നത്. അതും അവർക്ക് ചെയ്യാൻ പാടുള്ള പ്രവൃത്തിയാണോ? അല്ല. അപ്പോ ഇന്ന് അവർ ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയാണ്? അപ്പൊ അവരെ നമുക്ക് ആരായിട്ട് പറയാൻ സാധിക്കില്ല? ഒരു ബ്രാഹ്മണനാണെന്ന് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാവരും എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ പോരണം. എല്ലാവരും അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ഈ കലിയുഗത്തില് ഒരാള് നമുക്ക് എല്ലാവരും ആര് തന്നെയാണ്? ഇപ്പോ ശൂദ്രര് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. അപ്പൊ അതുകൊണ്ട് ഗുണകർമ്മ വിഭാഗം, ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇത് ചെയ്തത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യാതൊരു കർമ്മവും ഭഗവാനെ ബന്ധിക്കുന്നില്ല. കർമ്മത്തിന്റെ ഫലങ്ങളിൽ ഭഗവാൻ ഒരിക്കലും ആസക്തിയില്ല. ഈ സത്യം മനസ്സിലാക്കുന്നവർക്കാണ് കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാകാനും
സാധിക്കുന്നത്. അപ്പൊ നിഷ്കാമ കർമ്മത്തിന്റെ അടിസ്ഥാന തത്വം, നിഷ്കാമ കർമ്മം ചെയ്യാനായിട്ട് കർമ്മത്തിലെ ഫലം ആഗ്രഹിക്കാതെ നമ്മള് ചെയ്യാന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ബന്ധനങ്ങൾക്ക് അതീതനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല. നമ്മൾ എങ്ങനെയാ പ്രവർത്തിക്കേണ്ടത്? നിഷ്കാമ ഭാവത്തോടെ, അതായത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കർമ്മത്തിന്റെ ഫലത്തിലുള്ള ആസക്തി നമ്മൾ ഉപേക്ഷിക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനം നമുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് മോക്ഷത്തിന് കാരണമാകാനായിട്ട് അത് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, മുൻകാലത്തിലുള്ള മുമുക്ഷുക്കള്, അതായത് മോക്ഷം തേടിപ്പോയവര്, മഹാത്മാക്കള്, ഇതൊക്കെ ഈ തത്വങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവരവരുടെ പ്രവൃത്തികൾ ചെയ്തു പോയത്. അതുകൊണ്ട് അർജുനനോട് പറയണം, നീയും എന്ത് ചെയ്യണം? അവരെ മാതൃകയാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ കർത്തവ്യം നിർവഹിക്കണം എന്നാണ് ഭഗവാൻ അവിടെ ഉപദേശിക്കുന്നത്. സ്വന്തം കർത്തവ്യം ഉപേക്ഷിക്കാനല്ല പറഞ്ഞത്, അവരുടെ മാതൃകയാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഭഗവാൻ ആ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. അടുത്തത് കർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് വലിയ ജ്ഞാനികൾക്ക് പോലും ആശയക്കുഴപ്പത്തിലാകുന്ന വിഷയമാണ്. അതുകൊണ്ട് കർമ്മത്തിന്റെ യഥാർത്ഥ സ്വഭാവം കൃഷ്ണൻ അർജുനനോട് വിശദീകരിച്ചു കൊടുക്കാണ്. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? ശുഭങ്ങളിൽ നിന്നും അശുഭങ്ങളിൽ നിന്നും കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചിതനാകണമെങ്കിൽ ഇതിനെ കുറിച്ചുള്ള തത്വം മനസ്സിലാക്കിയാലാണ് ഇതിനെല്ലാത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്. കർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും തിരിച്ചറിയാനായിട്ട് എളുപ്പമല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ തത്വം, കർമ്മ തത്വത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഭഗവാന്റെ ഉപദേശത്തിൽ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യം, കർമ്മയോഗത്തെ കുറിച്ച് നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്കിത് ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം തേടാൻ സാധിക്കും. അവിടെ നമുക്ക് ആരുടെ ഉപദേശം നേടാം? ഇതിനു വേണ്ടിയിട്ട് ഒരു ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് കർമ്മം, വികർമ്മം, അകർമ്മം, ഈ മൂന്നിന്റെ സ്വഭാവം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കർമ്മത്തിന്റെ ഗതി അതിഗഹനമായതുകൊണ്ട് തന്നെ ശാസ്ത്രപ്രകാരം വിവേകമില്ലാതെ പ്രവർത്തിച്ചാൽ നമുക്ക് എന്തുണ്ടാകും? വിവേകമില്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ബന്ധനത്തിന് കാരണമാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രസാദിപ്പിക്കുന്ന തരത്തിൽ കർമ്മം ചെയ്യുക. അതാണ് എന്ത്? യഥാർത്ഥ കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യണം. അതെങ്ങനെയായിട്ട് ചെയ്യണം? അകർമ്മമായിട്ട് ചെയ്യണം. കർമ്മത്തിന്റെ ബന്ധനം ഇല്ലാതെ ഭഗവാനെ എന്ത് ചെയ്യാൻ വേണ്ടി, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. ആ ശരിയായ ജ്ഞാനം, കർമ്മത്തെ കുറിച്ച് ശരിയായ ജ്ഞാനം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ബന്ധനത്തിലാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ ഉണ്ടോ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി എനിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല, അതാണ് ഓൺ ആക്കട്ടത്. ഹരേ കൃഷ്ണ. മാതാജി മറ്റു പ്രോബ്ലം ഉണ്ട്, അത് കാരണം. ഓക്കെ മാതാജി. ഭക്തിശാസ്ത്രി ക്ലാസ് എടുത്തിട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ മാത്രമല്ല മോണിറ്റർ ചെയ്യുന്നത് ഈ ക്ലാസ്. എപ്പോഴും ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? 18ാമത്തെ നോക്കേണ്ടത്, കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് ആര്? യഥാർത്ഥ ജ്ഞാനി എന്ന് പറയുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന കർമ്മങ്ങള് എങ്ങനെയാണ് പറഞ്ഞത്? പ്രവർത്തനങ്ങളെല്ലാം കർമ്മമാണെന്ന് നമുക്ക് തോന്നിയാലും അതൊരിക്കലും നമുക്ക് എന്ത് വരില്ല? ബന്ധനം ഉണ്ടാക്കുന്നില്ല, ഒരിക്കലും ബന്ധനം സൃഷ്ടിക്കില്ല. പുറത്തൊരു വ്യക്തി നിഷ്ക്രിയനായിട്ട് കാണപ്പെടുമെങ്കിലും മനസ്സിൽ അദ്ദേഹം ഭൗതിക ആസക്തി ഉള്ളവനാണെങ്കിൽ അയാൾ ചെയ്യുന്നത് എന്തല്ല? അകർമ്മമല്ല. അപ്പൊ പുറമേക്ക് നമുക്ക് തോന്നും അയാൾ എങ്ങനെയാണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ നിഷ്ക്രിയനാണെന്ന് തോന്നാം. പക്ഷെ ആ വ്യക്തിക്ക് ഭൗതികമായ ആസക്തി ഉണ്ടെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തി എന്തല്ല? അകർമ്മമല്ല. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നത് ഒരിക്കലും ബന്ധനത്തിൽ വരുന്നില്ല. അല്ല, ഇപ്പൊ നമുക്ക് പുറമേക്ക് തോന്നുന്ന അങ്ങനെയാണെങ്കിലും പക്ഷെ ഉള്ളുകൊണ്ട് ഭൗതിക ആസക്തി വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും എന്തുമല്ല? അകർമ്മമാവുകയില്ല. അടുത്തതിൽ പറഞ്ഞത് ആഗ്രഹങ്ങളില്ലാതെ പ്രവർത്തിക്കുന്നതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ജ്ഞാനാഗ്നിയിൽ ദഹിച്ചവയാണ്. അങ്ങനെ അത്തരത്തിലുള്ള വ്യക്തിയെ ജ്ഞാനികൾ എന്ന് പറയും? പണ്ഡിതന്മാരെന്ന് പറയും. അത്തരത്തിലുള്ളവന്റെ പ്രവർത്തനങ്ങൾ ഒരിക്കലും കർമ്മബന്ധം സൃഷ്ടിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? സ്വാർത്ഥത ഇല്ലാതെയാണ് പ്രവർത്തിക്കുക. അപ്പൊ അതുകൊണ്ട് സ്വാർത്ഥ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. അപ്പൊ നമ്മുടെ ജ്ഞാനം കർമ്മത്തിന്റെ ഫലങ്ങളെ ദഹിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നിഷ്കാമ കർമ്മം
എന്താണ്? ബന്ധനമില്ലാത്തതാണ്. അപ്പൊ ജ്ഞാനിയാണ് ആര്? യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറയുന്നത് ജ്ഞാനിയാണ്. കാരണം ഭഗവാന് വേണ്ടി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ജ്ഞാനി ആഗ്രഹിക്കുന്നത്. കർമ്മഫലത്തോടുള്ള ആസക്തി ഉപേക്ഷിച്ച് എപ്പോഴും സംതൃപ്തനും ഭഗവാനിൽ ആശ്രയിച്ച് ജീവിക്കുന്നതുമായിട്ടുള്ള ഭക്തൻ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്താലും കർമ്മബന്ധനത്തിൽ അകപ്പെടുന്നില്ല. അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങള് ഭഗവത് സേവനം ആയതുകൊണ്ട് തന്നെ അതിനൊരിക്കലും എന്ത് വരുന്നില്ല? ബന്ധനം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, അത് ഉപേക്ഷിക്കണം. ഭഗവാനില് പൂർണ്ണമായിട്ടും ആശ്രയിക്കുക, എപ്പോഴും സംതൃപ്തനായിട്ടിരിക്കുക. കർത്തവ്യം ഉപേക്ഷിക്കല്ല വേണ്ടത്, ആ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ വേണം? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ബന്ധനം ഉണ്ടാകില്ല. അടുത്ത ശ്ലോകത്തിൽ പറയണത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സ്വത്തിലും സമ്പാദ്യത്തിലും മമത ഉപേക്ഷിച്ച് ശരീര പരിപാലനത്തിന് ആവശ്യമായ കർത്തവ്യങ്ങൾ മാത്രം ചെയ്തു പോവാം. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? പാപഫലങ്ങൾ ഉണ്ടാവില്ല. എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. അപ്പൊ നമുക്ക് മമതയില്ല, ഉടമസ്ഥാവകാശമില്ല, ഇതൊക്കെ ഉപേക്ഷിച്ചു. നമ്മൾ എന്തിനു വേണ്ടി മാത്രമാണ് കർമ്മം ചെയ്യുന്നത്? ശരീരം പരിപാലിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ശരീരം എന്തിനാ പരിപാലിക്കുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയായിരിക്കണം നമ്മുടെ ചിന്ത മനസ്സിൽ വരേണ്ടത്. അപ്പൊ ആ മമത ഉപേക്ഷിച്ച് ഭഗവാനെ സമർപ്പിച്ച് കർമ്മം ചെയ്താൽ നമുക്ക് പാപകർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. സ്വയം ലഭിക്കുന്നതിൽ സംതൃപ്തനായിട്ടും അസൂയ, ദ്വന്ദ്ങ്ങൾ ഇതൊക്കെ വിട്ട് വിജയം പരാജയം അതിലൊക്കെ സമഭാവനയോടെ പാലിക്കുന്നവര് കർമ്മം ചെയ്താലും അതിലെന്ത് വരില്ല? ബന്ധിക്കപ്പെടുന്നില്ല. സമത്വ ബുദ്ധിയാണ് എന്ത്? പുരോഗതിയുടെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് കിട്ടുന്നതിൽ നമ്മൾ സംതൃപ്തനായിരിക്കണം. അസൂയ ഉണ്ടാവാൻ പാടില്ല. സുഖദുഃഖങ്ങള്, ജയപരാജയങ്ങൾ ഇതിനൊക്കെ സമത്വം പാലിക്കുക. ദ്വന്ദ്ങ്ങൾ അതിജീവിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് വരില്ല? കർമ്മബന്ധനങ്ങൾ വരില്ല. അപ്പൊ എങ്ങനെയൊക്കെയാണ് കർമ്മബന്ധനങ്ങൾ വരില്ല എന്നുള്ള കാരണങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം കർമ്മബന്ധനത്തിലേക്ക് നമ്മളെ നയിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാക്കുക. സമത്വ ബുദ്ധിയോടെ കർത്തവ്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ത് വരുന്നുണ്ടാവില്ല? അവിടെ കർമ്മബന്ധനങ്ങള് ഉണ്ടാകുന്നില്ല. ഭൗതികമായ ആസക്തികളിൽ നിന്ന് മുക്തനായിട്ട് ജ്ഞാനത്തിൽ സ്ഥിരനായിട്ട് യജ്ഞബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഭക്തന്റെ എല്ലാ കർമ്മങ്ങളും എങ്ങനെയായിരിക്കും? ദിവ്യമാകും. കാരണം അവന്റെ പ്രവർത്തനങ്ങള് കർമ്മത്തിന്റെ ഫലങ്ങൾ സൃഷ്ടിക്കാതെ എല്ലാതും എന്തായിട്ട് മാറാണ്? ഭഗവാനുള്ള സേവനമായിട്ടാണ് മാറുന്നത്. അപ്പൊ ജ്ഞാനത്തിൽ നമ്മൾ സ്ഥിരതനാവുക. എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെ ചെയ്യണം? യജ്ഞഭാവത്തോടെ ഭഗവാന് വേണ്ടി ചെയ്യണം. ഭഗവത് സേവനം നമ്മുടെ കർമ്മബന്ധം ഇല്ലാതാക്കും. ആ ഭക്തന്റെ എല്ലാ കർമ്മങ്ങളും അപ്പൊ എങ്ങനെയായിട്ട് മാറും? ആത്മീയ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് മാറും. ആത്മീയമായ ഭാവത്തിലായിരിക്കും ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. അങ്ങനെ എന്ത് മാറും? നമുക്ക് അവിടെ കർമ്മബന്ധനങ്ങള് ഇല്ലാതിരിക്കും. 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ബോധത്തിൽ നിലകൊള്ളുന്ന ഭക്തന് യജ്ഞത്തില് അർപ്പിക്കുന്ന യജ്ഞാർപ്പണം, അഗ്നി, ഹവിസ് ഇതൊക്കെ എന്താണ് അവിടെ? ബ്രഹ്മസ്വരൂപിയായിട്ട് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാൻ സമർപ്പിക്കുമ്പോ ഇതെല്ലാം എന്തായിട്ട് മാറും? ഈ ഭൗതികമായതെല്ലാം ഭഗവാന് സമർപ്പിക്കുമ്പോ അതെന്താവും? ആത്മീയമായിട്ട് മാറും. ഭക്തന് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ആത്മീയമായി കഴിഞ്ഞാൽ ആ ഭക്തന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാകുമ്പോ അതെല്ലാം എന്താവും? മാറും. ഭൗതികമായതായാലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിലെല്ലാം ആത്മീയമായിട്ട് മാറും. ആത്മസമർപ്പണം, സമർപ്പണ ഭാവമാണ് എന്ത്? യജ്ഞത്തിന് ആവശ്യം എന്താണ്? സമർപ്പണ ഭാവം. 25 വരെ അല്ലേ എടുത്തത്? അടുത്തതിൽ പറഞ്ഞെന്താണ്? ചില യോഗികൾ ദേവതകളെ ആരാധിച്ചുകൊണ്ട് യജ്ഞം അനുഷ്ഠിക്കുന്നു. മറ്റു ചിലര് പരബ്രഹ്മത്തെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. യജ്ഞത്തിന്റെ രീതികള് എങ്ങനെയായാലും ലക്ഷ്യം എന്താണ്? അവിടെ എല്ലാത്തിന്റെ ലക്ഷ്യം ആത്മീയ പുരോഗതിയാണ്. അതായത് യജ്ഞങ്ങൾ പല രീതിയിൽ ചെയ്യാം. ചിലരെന്ത് ചെയ്യും? ദേവാരാധന നടത്തും. പിന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ആർക്ക് സമർപ്പിക്കുന്നതാണ്? ഭഗവാന് സമർപ്പിക്കുന്നതാണ്. അപ്പൊ യജ്ഞത്തിന്റെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ആത്മീയശുദ്ധി, കൃഷ്ണഭക്തിയാണ് എന്ത്? പരിപൂർണമായ യജ്ഞം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും പരമലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. അത് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് തോതനുസരിച്ചാണ് നമുക്കത് സാധിക്കുന്നത്. ചിലവരെന്ത് ചെയ്യും? യജ്ഞത്തിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കും. ചിലവര് ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കും. അപ്പൊ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര യോഗ്യതയായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലിയല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ചിലപ്പോ ദേവന്മാരോട് ആരാധിക്കാനാണ് നമുക്ക് തോന്നുന്നത്. അതെന്താണ്? നമുക്ക് അത്രേ യോഗ്യതയുള്ളൂ, അതുകൊണ്ട് നമുക്ക് അത്രേ സാധിക്കുന്നുള്ളൂ. നമുക്ക് യോഗ്യത കൂടുമ്പോഴാണ് നമുക്ക് ആരിലേക്ക് എത്താൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നത്.
അപ്പൊ നമ്മുടെ ആ യോഗ്യതയ്ക്ക് അനുസരിച്ച് തന്നെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ യോഗ്യത നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് നമുക്ക് എന്തിലൂടെ സാധിക്കും? നാമജപ